നമസ്കാരം. ട്രക്കിങ്ങിനിടെ പാലക്കാട് മലമ്പുഴ കുറുമ്പാച്ചിമലയിലെ പാറയിടുക്കിൽ കുടുങ്ങിയ മലമ്പുഴ ചെറാട് സ്വദേശി ആർ ബാബുവിന്റെ ആരോഗ്യനില കൂടുതൽ മെച്ചപ്പെട്ടു. ബാബു സാധാരണ ഭക്ഷണം കഴിച്ചു തുടങ്ങിയതായും ഡിസ്ചാർജ് ചെയ്യുന്ന കാര്യം ഇന്ന് അറിയാൻ കഴിയുമെന്നും ഉമ്മ റഷീദ പറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ സന്തോഷമായിരിക്കുന്നു. വേറെ ബുദ്ധിമുട്ടുകൾ ശാരീരികമായിട്ടുള്ള വേറെ ബുദ്ധിമുട്ടുകളില്ലല്ലോ. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ പാറയിടുക്കിൽ കുടുങ്ങിയ ബാബുവിനെ 43 മണിക്കൂറിന് ശേഷമാണ് രക്ഷപ്പെടുത്താനായത്. സൈന്യം സാഹസികമായി രക്ഷപ്പെടുത്തിയ ബാബു പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ബുധനാഴ്ച വൈകിട്ട് ബാബുവുമായി ജില്ലാ മെഡിക്കൽ ഓഫീസർ സംസാരിച്ച് ആരോഗ്യനില തൃപ്തികരമെന്ന് രേഖപ്പെടുത്തിയിരുന്നു. ബാബുവിന് ആന്തരിക ക്ഷതമോ ചതവോ ഇല്ലെന്നും ഡോക്ടർമാർ അറിയിച്ചു. സുഹൃത്തുക്കൾക്കൊപ്പം മല കയറിയ ബാബു മല ഇറങ്ങുന്നതിനിടെ അവശനായി കാൽ വഴുതി വീഴുകയായിരുന്നു. പോലീസ്, അഗ്നിരക്ഷാസേന, വനം, റവന്യൂ വകുപ്പ്, ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥർ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് ബംഗളൂരു, ഊട്ടി, വെല്ലിംഗ്ടൺ എന്നിവിടങ്ങളിൽ നിന്നും കരസേനയുടെ 2 സംഘങ്ങളെത്തിയാണ് ഇന്നലെ ഉച്ചയോടെ രക്ഷപ്പെടുത്തിയത്. ന്യൂസ് ബ്യൂറോ, കൂത്തുപറമ്പ്.